നമസ്കാരം. ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാറിന്റെ പ്രവേശനവും ഒപ്പമുള്ള വിവാദങ്ങളും കേട്ടടങ്ങുന്നില്ല. വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാത്ത നമ്മുടെ ഭരണകൂടത്തിലും നമ്മുടെ സംസ്ഥാനത്തിലും എന്നും വിവാദങ്ങളാണ്. മന്ത്രിയാകുന്നതിന് തൊട്ടുമുമ്പും പിൻപും മുൻ മന്ത്രിമാരെയും വ്യവസ്ഥയും കുറ്റപ്പെടുത്തിയ ഗണേഷ് കുമാറിന് തക്കതായ മറുപടിയും ലഭിച്ചുവെന്നാണ്. എന്നാൽ യു ഡി എഫ് അനുകൂല സംഘടനയായ ടി ഡി എഫ് ഗണേഷിനെ അനുകൂലിച്ചുകൊണ്ട് പറയുകയുണ്ടായി. ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ ഇലക്ട്രിക് ബസ് നഷ്ടത്തിലാണെന്നാണ് ടി ഡി എഫിന്റെ അഭിപ്രായം. ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാട് ശരിയാണെന്ന് കെ എസ് ആർ ടി സിയിലെ കോൺഗ്രസ് തൊഴിലാളി സംഘടന ടി ഡി എഫ്. ഒരു ഇലക്ട്രിക് ബസിന് 94 ലക്ഷം രൂപയാണ് വില. 15 വർഷം കൊണ്ട് പണം തിരിച്ചടയ്ക്കുമ്പോൾ ഒരു ബസിന് 1.34 കോടി രൂപയാകും. ബാറ്ററി മാറാൻ 15 വർഷത്തിനിടെ 95 ലക്ഷം രൂപ ചിലവാക്കണം. ഒരു ബസിന്റെ ഒരു ദിവസത്തെ വരവ് 6026 രൂപയാണ്. ചിലവ് 4753 രൂപ. ചിലവിൽ ബസിന്റെ തിരിച്ചടവും ബാറ്ററി മാറുന്ന ചിലവും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ചിലവുകൾ കെ എസ് ആർ ടി സി ആണ് വഹിക്കുന്നത്. ലാഭം സ്വിഫ്റ്റ് കമ്പനിക്കും. കോൺഗ്രസ് തൊഴിലാളി സംഘടനയായ ടി ഡി എഫിന്റെ വിശദീകരണമാണ് ഈ കേട്ടത്. എന്തായാലും ഇനിയുള്ള 2 വർഷം ഗണേഷ് കുമാറിന് ഗതാഗത മന്ത്രി എന്ന പദവി ഒരു കീറാമുട്ടിയാകുമോ? കാത്തിരുന്നു കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും VMTV ന്യൂസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.